ശ്രീമന്നാരായണീയം ദശകം 28 ലക്ഷ്മി സ്വയംവരവും അമൃത പ്രാദുർഭാവവും. ശ്ലോകം 6. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. വരണസ്രജമാത്തഭൃംഗനാദാം ദദതി സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാത്വാം കലിതവ്രീളവിലാസമാസസാദാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവതിയെ രത്നകുണ്ടലം, മഞ്ഞപ്പട്ട്, മുത്തുമാല മുതലായവ കൊണ്ട് അലങ്കരിച്ചു. അതിനെല്ലാം മുൻപേ തന്നെ ഭഗവാന്റെ കടാക്ഷമാലകൾ, മനോഹരങ്ങളായുള്ള ഭഗവാന്റെ ആ നോട്ടങ്ങളാകുന്ന മാലകൾ കൊണ്ട് ഭഗവതി അലങ്കൃതയായിരുന്നു. ഭഗവതിയുടെ മുഖ്യമായ അലങ്കാരം അത് തന്നെയായിരുന്നു. ആത്തഭൃംഗനാദ, ഇവിടെ ഭൃംഗങ്ങളുടെ, വണ്ടുകളുടെ ആത്ത നാദം, നാദത്തോടു കൂടിയ, വണ്ടുകളുടെ ആ മുരളിച്ച വണ്ടുകളുടെ നാദത്തോടു കൂടിയ, ശബ്ദത്തോടു കൂടിയ വരണസ്രജം, സ്രജം മാല, വരണമാല ദദതി എടുത്തവളും. ഭഗവതിയുടെ കയ്യില് ഇവിടെ ഒരു വരണമാല്യം, ഒരു മാല, പുഷ്പങ്ങൾ കൊണ്ട് തീർത്ത ഒരു മാല ഭഗവതിയുടെ കയ്യിലുണ്ട്. ആ മാലയുടെ സുഗന്ധം കൊണ്ട്, അതിലെ പൂക്കളുടെ സുഗന്ധം കൊണ്ട് ചുറ്റും വണ്ടുകൾ ഇങ്ങനെ മുരണ്ടുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് വണ്ടുകളുടെ നാദത്തോടു കൂടിയ വരണമാല എടുത്തവളും എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കുജകുംഭ മന്ദയാന, കുജകുംഭ സ്തന കലശങ്ങളുടെ, കുംഭം കുടമാണ്, കുടത്തിന്റെ ആ ആകൃതിയിലുള്ള സ്തനങ്ങളുടെ ഭാരം കൊണ്ട് മന്ദയാന മെല്ലെ നടക്കുന്നവളും. പദശിഞ്ചിത മഞ്ജു നൂപുര, കാലില് ശിഞ്ചിത, ഇവിടെ കിലുങ്ങുന്ന മഞ്ജു, മനോഹരങ്ങളായ നൂപുര, നൂപുരം കാൽത്തളകളാണ്, കാൽത്തളകളോട് കൂടിയവളും ആയ സാ ലക്ഷ്മി ദേവി. അപ്പൊ ഇവിടെ വണ്ടുകൾ മുരണ്ട് ചുറ്റും പറന്നുകൊണ്ടിരിക്കുന്ന അത്യധികം വാസനയുള്ള മനോഹരമായ ഒരു മാല കയ്യിൽ വച്ചിട്ടുണ്ട്. ധാരാളം പൂക്കൾ കൊണ്ടുണ്ടാക്കിയ ഒരു വരണമാല, വരണമല്യം അത് കയ്യിലുണ്ട്. സ്തനകുംഭങ്ങളുടെ, ആ സ്തനങ്ങളുടെ ഭാരം കൊണ്ട് മെല്ലെ നടക്കുകയാണ് ഭഗവതി. കാലില് മനോഹരങ്ങളായ കിലുങ്ങുന്ന കാൽത്തളകൾ ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ലക്ഷ്മി ദേവി കലീത പ്രകടിപ്പിച്ചും കൊണ്ട് വ്രീള, ലജ്ജ, വ്രീള വിലാസം, ലജ്ജാവിലാസങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട്, അതായത് വളരെയധികം ലജ്ജയോടുകൂടി, നാണത്തോടുകൂടി ത്വാം നിന്തിരുവടിയെ ആസസാദ സമീപിച്ചു. അപ്പൊ ഭഗവതി മെല്ലെ നടന്ന് കയ്യിലൊരു വരണമാല്യവുമൊക്കെ എടുത്ത് കാലിൽ കിളങ്ങുന്ന കാൽത്തളകളോടുകൂടി നാണത്താൽ കുനിഞ്ഞ മുഖത്തോടെ ഭഗവാന്റെ അടുത്തേക്ക് ചെന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.